നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കമ്പ്യൂട്ടറിന്റെ മട്ടും ഭാവവും ക്രമീകരിക്കുന്നതിനാണ് കൺട്രോൾ പാനൽ എന്ന് പറയുന്നത്. കൺട്രോൾ പാനൽ തുറക്കുന്നതിനായി സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൺട്രോൾ പാനൽ എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. കൺട്രോൾ പാനലിന്റെ വിൻഡോ ആണിത്. ഈ വിൻഡോയെ രണ്ട് രീതിയിൽ സെറ്റ് ചെയ്യുവാൻ സാധിക്കും. ഇപ്പോൾ കൺട്രോൾ പാനൽ വിൻഡോ കാറ്റഗറി വ്യൂവിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനെ ക്ലാസിക് രീതിയിലേക്ക് മാറ്റുന്നതിനായി സ്വിച്ച് ടു ക്ലാസിക് വ്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ കൺട്രോൾ പാനൽ വിൻഡോ ക്ലാസിക് വ്യൂവിലേക്ക് മാറിയിട്ടുണ്ട്. ഇതുപോലെ വിൻഡോ കാറ്റഗറി വ്യൂവിൽ സെറ്റ് ചെയ്യുവാൻ സാധിക്കും. ഇവിടെ പിക്ക് എ കാറ്റഗറി എന്ന ഭാഗത്തിൽ നിന്നും നമുക്ക് മാറ്റം വരുത്തേണ്ട ഭാഗം തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇതിൽ ഏറ്റവും മുകളിൽ കാണുന്ന അപ്പിയറൻസ് ആൻഡ് തീംസ് എന്ന ഓപ്ഷനിൽ നമുക്ക് കമ്പ്യൂട്ടറിന്റെ അപ്പിയറൻസും തീംസും മോഡിഫൈ ചെയ്യുന്നതിനുള്ള ഒരു വിൻഡോയിലേക്ക് വരുന്നതായിട്ട് കാണാം. ഇവിടെ കാണുന്ന ഡിസ്പ്ലേയുടെ സബ് ഓപ്ഷൻസ് ആണ് ഇവിടെ കാണുന്നത്. ഡിസ്പ്ലേയിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഡിസ്പ്ലേ പ്രോപ്പർട്ടീസ് എന്ന വിൻഡോ ഓപ്പൺ ആയിരിക്കുകയാണ്. ഇവിടെ കാണുന്ന ഡിസ്പ്ലേ പ്രോപ്പർട്ടീസ് എല്ലാം സെറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് ഡിസ്പ്ലേ പ്രോപ്പർട്ടീസ് ഡെസ്ക്ടോപ്പിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് സാധിക്കുമെന്നത് നേരത്തെ പഠിച്ചു. കൺട്രോൾ പാനൽ വന്നതിനു ശേഷവും ഡിസ്പ്ലേ പ്രോപ്പർട്ടീസ് സെറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇത് നാം നേരത്തെ പഠിച്ചിരിക്കുന്നതിനാൽ അടുത്ത വിഭാഗത്തിലേക്ക് പോകാം. ഫോൾഡർ ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ടാസ്ക് എന്ന ഫോൾഡറിൽ ഷോ കോമൺ ടാസ്ക് ഇൻ ഫോൾഡേഴ്സ് എന്ന ഓപ്ഷനാണ് എനേബിൾ ആയിരിക്കുന്നത്. അതായത് ഫോൾഡറുകളിൽ കോമൺ ടാസ്ക് എന്ന ഓപ്ഷനുകൾ കൂടെ കാണിക്കുന്ന ടാസ്ക് രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. യൂസ് വിൻഡോസ് ക്ലാസിക് ഫോൾഡേഴ്സ് എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് നമുക്ക് ഈ രീതിയിൽ സെറ്റ് ചെയ്യാം. ആദ്യം ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അപ്ലൈ കൊടുത്തു കഴിയുമ്പോൾ ഈ രീതിയിൽ ഫോൾഡർ ഓപ്പൺ ചെയ്യുന്നത് കാണാം. ഇത് യൂസ് വിൻഡോസ് ക്ലാസിക് ഫോൾഡേഴ്സ് എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഈ രീതിയിൽ ഫോൾഡേഴ്സ് മാറുന്നത് കാണാം. ഇവിടെ നാം വരുത്തുന്ന മാറ്റങ്ങൾ അപ്ലൈ ബട്ടൺ അമർത്തുമ്പോൾ മാത്രമേ കമ്പ്യൂട്ടർ സ്വീകരിക്കുന്നുള്ളൂ. വീണ്ടും നാം രണ്ട് ഓപ്ഷനിലേക്ക് മാറ്റി നോക്കുമ്പോൾ നമുക്കിതിന്റെ മാറ്റം ഇവിടെ മനസ്സിലാക്കാവുന്നതാണ്. കോമൺ ടാസ്ക് എന്നാൽ ഈ ഭാഗമാണ്. യൂസ് വിൻഡോ ക്ലാസിക് ഫോൾഡേഴ്സ് എനേബിൾ ചെയ്താൽ കോമൺ ടാസ്ക് അപ്രത്യക്ഷമാകുന്നതാണ്. ബ്രൌസ് ഫോൾഡേഴ്സിന്റെ താഴെ കാണുന്ന രണ്ട് ഓപ്ഷനുകൾക്കുള്ളിൽ ഇപ്പോൾ എനേബിൾ ആയിരിക്കുന്നത് ഓപ്പൺ ഈച്ച് ഫോൾഡേഴ്സ് ഇൻ ദ സെയിം വിൻഡോ എന്നതാണ്. അതായത് എത്ര ഫോൾഡേഴ്സുകൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിലും ഒരു വിൻഡോയിൽ തന്നെയായിരിക്കും ഫോൾഡറുകൾ തുറക്കുക. എന്നാൽ ഓപ്പൺ ഈച്ച് ഫോൾഡർ ഇൻ ഇറ്റ്സ് ഓൺ വിൻഡോ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഓരോ ഫോൾഡറുകളും ഇതുപോലെ വെവ്വേറെ വിൻഡോകളിലായിരിക്കും ഓപ്പൺ ആയിരിക്കുക.